ഇന്ന് കുറച്ച് പാസ്ത ഉണ്ടാക്കിയാലോ. അതിനായിട്ട് ചിക്കൻ വറുക്കാൻ വെക്കുക. എന്നിട്ട് വേറൊരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ട് അതിനകത്തേക്ക് ഉപ്പ്, സൺഫ്ലവർ ഓയിൽ, പാസ്ത എന്നിവ ആഡ് ചെയ്യുക. എന്നിട്ട് ഈ വറുത്ത ചിക്കൻ എടുത്ത് മാറ്റി കഴിയുമ്പോൾ ആ എണ്ണയ്ക്കകത്ത് തന്നെ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി ഇട്ട് മൂപ്പിച്ചതിന് ശേഷം നമ്മുടെ സവാള, പച്ചമുളക് എന്നിവ ആഡ് ചെയ്യുക. എന്നിട്ട് അത് നല്ല വൃത്തിക്ക് കഴിയുമ്പോഴത്തേക്ക് അതിനകത്ത് ക്യാപ്സിക്കം, തക്കാളിക്ക എന്നിവ ആഡ് ചെയ്യുക. പിന്നെ കുറച്ച് സോസായ സോയാ സോസ്, ടൊമാറ്റോ സോസ് ഒക്കെ ചേർത്ത് നല്ല പോലെ വഴറ്റിയെടുക്കണം. എന്നിട്ട് വെന്ത പാസ്തയും കൂടെ അതിലേക്ക് ആഡ് ചെയ്യുക. ഇപ്പോൾ കാണാൻ നല്ല രസമല്ലേ. അത് കഴിയുമ്പം ആ വറുത്ത ചിക്കനൂടെ അതിൻ്റെ മുകളിലേക്ക് ആഡ് ചെയ്തിട്ട് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ആ മുകളിലോട്ട് ഇട്ട് കൊടുക്കുക. നിങ്ങളുടെ എരി അനുസരിച്ച് ചേർക്കാം കേട്ടോ. എന്നിട്ട് നല്ല പോലെ വഴറ്റിയിട്ട് അവസാനം അലങ്കാരത്തിനായിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ചെയ്യാം. ഈ കാണുന്ന പോണക്ക് തന്നെ നല്ല ടേസ്റ്റാട്ടോ കഴിക്കാനും.